പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ എല്ലാ ലിനൻ ബ്രാൻഡഡ് തുണിത്തരങ്ങളും പ്യുവർ കോട്ടൺ മെറ്റീരിയൽസുകളും അനായാസം പർച്ചേസ് ചെയ്യുവാൻ ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിംഗ് പാണ്ടിക്കാട് റോഡ് പണ്ടൂർ. ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകത്തിൽ വിജയം ആവർത്തിച്ച് LDF സ്ഥാനാർത്ഥി PV അൻവർ കോട്ട തിരിച്ചുപിടിക്കാൻ DCC പ്രസിഡന്റായിരുന്ന VV പ്രകാശിനെ സ്ഥാനാർത്ഥിയാക്കി UDF ഒറ്റക്കെട്ടായി മത്സര രംഗത്തിറങ്ങിയിട്ടും 2794 വോട്ടുകൾക്ക് PV അൻവർ വീണ്ടും വിജയിച്ചത് UDFന് കനത്ത തിരിച്ചടിയായി. കേരളത്തിൽ നന്മക്കാണോ മുൻതൂക്കം തിന്മക്കാണോ മുൻതൂക്കം എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്നെപ്പോലെ ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ച്. ഇപ്പോൾ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും നന്മയോടൊപ്പമാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ആ നന്മക്ക് ഈ നാട്ടിൽ കഴിഞ്ഞ 5 വർഷമായി നേതൃത്വം നൽകിയത് നമ്മളെല്ലാവരുടെയും ബഹുമാന്യനായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ആ ഗവൺമെൻറ് കഴിഞ്ഞ 5 വർഷം ഈ കേരളത്തിൽ നടത്തിയ ജനക്ഷേമകരമായ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്ന എല്ലാ പ്രതിസന്ധികളിലും പ്രളയങ്ങളിലും ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും ഒരു ഗവൺമെൻറ് എങ്ങനെയായിരിക്കണം ഒരു മുഖ്യമന്ത്രി എന്തായിരിക്കണമെന്ന കൃത്യമായ മെസ്സേജ് ഈ നാട്ടിലെ ജനങ്ങളിൽ എത്തുകയും ആ ജനം അത് ഉൾക്കൊള്ളുകയും ചെയ്തു. അതിൻ്റെ പ്രതിഫലനമാണ് ഇത്ര വലിയ ഒരു ഭരണ അനുകൂല തരംഗവും ഇത്ര വലിയൊരു മുന്നേറ്റവും ഉണ്ടായിട്ടുള്ളത്. അല്ല, തീർച്ചയായും നിലമ്പൂരിനെ സംബന്ധിച്ച് ആ തുടക്കം മുതലേ നമ്മൾ പറഞ്ഞതാണ്. കഴിഞ്ഞ 5 വർഷമായി ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കറിയാം, അതിന് നേതൃത്വം നൽകിയ ഒട്ടനവധി എന്താ പറയുക പത്ര മാധ്യമ പ്രവർത്തകരും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മാഫിയകളൊക്കെ ഉള്ള സമയത്തും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ 3 മാസം ഞാൻ ഈ മണ്ഡലത്തിലില്ല. അതുമായി ബന്ധപ്പെട്ട ഒറ്റനവധി വിവാദങ്ങളുണ്ടാക്കി. അന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒറ്റ കാര്യമാണ്, എനിക്കെൻ്റെ ജനങ്ങളറിയാം, ജനങ്ങൾക്ക് എന്നെ അറിയാം, അത് May 2 തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അറിയാം എന്ന് ഞാൻ പറഞ്ഞ ആ ജനം ആ സത്യസന്ധമായ ഇവിടുത്തെ പൊതുപ്രവർത്തനം ഉൾക്കൊണ്ട് ഇവിടെ നടത്തിയ എല്ലാ വർഗീയവാദികളും എല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാനതായിരുന്നു. ഇവിടെ BJP RSS ജമാഅത്ത് ഇസ്ലാമിയും മറ്റ് മുസ്ലിം തീവ്രവാദ സംഘടനകളും മറ്റു മതസംഘടനകളും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എന്നെ പരാജയപ്പെടുത്താൻ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. അത് പച്ചയായ സത്യമാണ്. 14,000 വോട്ടുണ്ടായിരുന്നു BJP ഇവിടെ. കഴിഞ്ഞ 5 വർഷം കൊണ്ട് BJP കേരളത്തിൽ വളർന്നു പന്തലിച്ചു എന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ 10,000-20,000 വോട്ട് ഇവിടെ ഉണ്ടാവണം മറ്റു മണ്ഡലങ്ങളെ വെച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ. പക്ഷേ ഇവിടെ 8,000 വോട്ടാണ് BJP സ്ഥാനാർത്ഥി കിട്ടിയിട്ടുള്ളത്. ആദ്യം മുതലേ ഞാൻ പറഞ്ഞതാണ് UDF ആ വോട്ട് കച്ചവടം ചെയ്തിരിക്കുന്നു, വർഗീയവാദികളുമായിട്ടാണ് അവരുടെ കൂട്ടുകെട്ട്. അത് പച്ചയായ ഒരു പ്രപഞ്ച സത്യം പോലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് വേളയിൽ ആ കണക്കുകൾ ഇവിടെ തെളിയിച്ചിരിക്കുന്നു. എന്താ സംശയം? സംസ്ഥാനതല രാഷ്ട്രീയത്തിൻ്റെ ഞാൻ ആദ്യം സൂചിപ്പിച്ച സാമൂഹ്യക്ഷേമകരമായ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഈ നാട്ടിൽ ഒരു വർഗീയവാദവും അനുവദിക്കില്ല എന്ന് അതിശക്തമായി നിലപാടെടുത്ത ആളാണ് സഖാവ് പിണറായി വിജയൻ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായപ്പോഴും പല ഘട്ടങ്ങളിലും അത് മുസ്ലിം തീവ്രവാദമായാലും ശരി, ഹൈന്ദവ തീവ്രവാദമായാലും ശരി, മറ്റുള്ള രീതിയിലുള്ള തീവ്രവാദം, ഒരു തീവ്രവാദവും ഒരു വർഗീയതയും ഈ മണ്ണിൽ വിലപ്പോകില്ല, അത് ഇവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ പാർട്ടിയും അതിന് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്റുമാണ്. അതിനുള്ള ജനങ്ങളുടെ അംഗീകാരമാണ്. ഇവിടെ വർഗീയവാദത്തിനെതിരെ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ 1700 സഖാക്കൾ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടുത്തെ വർഗീയവാദികളുടെ കത്തിക്കരയായിരിക്കണം. ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ ജീവൻ നൽകേണ്ടി വന്ന ഒരു പാർട്ടി ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം CPM തന്നെയാണ് ഇന്ന് മനുഷ്യരെ ഒന്നായി കാണാനുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന് ഇന്ത്യയിൽ തെളിയിച്ച തെരഞ്ഞെടുപ്പ് പോലാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ LDFന്റെ വിജയം ദേശീയ തലത്തിൽ മതേതര കക്ഷികൾക്ക് പ്രചോദനമാകും? തീർച്ചയായും പ്രചോദനമാകണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. ഈ പറയുന്ന രീതിയിലുള്ള മതേതര സംവിധാനങ്ങൾ ഈ നാട്ടിൽ തിരിച്ചു വരണം. വർഗീയവാദത്തിനും മതത്തിനും വേണ്ടി വോട്ട് ചെയ്ത ഉത്തരേന്ത്യയിലെ ജനങ്ങൾ പ്രാണവായുവിന് വേണ്ടി വാവിട്ട് കരയുകയും റോഡിൽ കിടന്ന് മരിക്കുകയും ചെയ്യുന്ന ദുരന്ത കാഴ്ച, ആ കാഴ്ച മുഴുവൻ ഉണ്ടാക്കിയത് ഇവിടുത്തെ മതവാദമാണ്, തീവ്രവാദമാണ്, മതവർഗീയതയാണ്. ഇനിയെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾ കേരളത്തിലേക്ക് നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വളരെ സന്തോഷത്തിലാണ്. പിന്നെ തീർച്ചയായും സന്തോഷത്തിലാണ്. എൻ്റെ എതിർ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട പ്രകാശിൻ്റെ അസാന്നിധ്യം അത് സ്വാഭാവികമായും ഇവിടെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും പ്രവർത്തകരെ സംബന്ധിച്ചും എന്നെ സംബന്ധിച്ചും നമുക്ക് മാനസികമായിട്ടുള്ള ആ ഒരു പ്രയാസം തീർച്ചയായിട്ടുമുണ്ട്. അതോടൊപ്പം ഇന്നലെ
പാർട്ടിയുടെ ഓഫീസ് സെക്രട്ടറി അഷ്റഫ് ഇതേപോലെ മരണത്തിന് രണ്ട് മരണത്തിന് മുമ്പിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നത്. രണ്ടും നമ്മളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് എന്നെ വ്യക്തിപരമായിട്ട് ബാധിക്കുന്ന രണ്ട് മരണങ്ങളാണ്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് സന്തോഷമല്ല, സമാധാനമാണ്, ഒരാശ്വാസമാണ്. ഈ ഒരു രീതിയിൽ ജനങ്ങൾ ചിന്തിച്ചല്ലോ ഇവിടെ നടത്തിയ എല്ലാ കുപ്രചരണങ്ങളും. 5 വർഷമായി ഈ നാട്ടിൽ ഈ മുന്നണിക്കും ഗവൺമെൻറ്റിനുമെതിരെ നടത്തിയ എല്ലാ കുപ്രചരണങ്ങൾക്കും ഒരു വിലയും കൽപ്പിക്കാതെ ജനാധിപത്യ മതേതര സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ ജനം പ്രതികരിച്ചു എന്നത് ഏതൊരു മതേതര വിശ്വാസിയെ സംബന്ധിച്ചും ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചും ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന, കേരളത്തിന് അങ്ങേയറ്റം ആശ്വാസം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. അതിൽ ആ ഒരു വിഷയത്തിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. യു ഡി എഫിന് ശക്തി കേന്ദ്രങ്ങളായ വഴിക്കടവ്, എടക്കര എന്നിവിടങ്ങളിൽ കാര്യമായ ചലനം ഉണ്ടാക്കാനായില്ല. മൂത്തേടം പഞ്ചായത്തിലും ചുങ്കത്തറയിലുമാണ് യു ഡി എഫിന് ആശ്വാസമായത്. കരുളായി, അമരമ്പലം പഞ്ചായത്തുകളും ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായ നിലമ്പൂർ നഗരസഭയും PV അൻവറിനൊപ്പം നിന്നതോടെ കുഞ്ഞാലിയുടെ മണ്ണിൽ കുഞ്ഞാലിക്ക് ശേഷം രണ്ടാം വിജയം നേടിയ ആദ്യത്തെ ഇടതു സ്ഥാനാർത്ഥിയാവാൻ PV അൻവറിന് കഴിഞ്ഞു. 2016 11,504 വോട്ടുകൾക്ക് ആര്യാടൻ ശൗക്കത്തിനെ പരാജയപ്പെടുത്തി PV അൻവർ അട്ടിവിജയം നേടിയത്. ഇക്കുറി നിരവധി ആരോപണങ്ങൾക്ക് വിധേയനായ ശേഷമാണ് PV അൻവർ മത്സരത്തിനിറങ്ങിയത്. അൻവർ ജയിച്ചാൽ ആഫ്രിക്കയിലേക്ക് പോകും എന്ന പ്രചരണമാണ് UDF ഉയർത്തിയത്. മുസ്ലിം ലീഗ് സർവശക്തിയും ഉപയോഗിച്ച് പ്രചരണത്തിനിറങ്ങിയിട്ടും ഫലമുണ്ടായില്ല. ലീഗ് ശക്തി കേന്ദ്രമായ വഴിക്കടവിലും കരുളായിലും അൻവറിനാണ് ലീഡ് ലഭിച്ചത്. മൂത്തേടത്തും UDF പ്രതീക്ഷക്കൊപ്പം ഉയർന്നില്ല. നിലമ്പൂരിൽ രണ്ടാം തവണയും അൻവർ വിജയിച്ചത് ആര്യാടൻ മുഹമ്മദിനും കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.